നിങ്ങളുടെ വാഷിംഗ് മെഷീൻ എത്രത്തോളം ക്ലീൻ ആണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചെക്ക് ചെയ്തിട്ടുണ്ടോ? വാഷിംഗ് മെഷീനിൻ്റെ ഇടയിലുള്ള ഡ്രംസ് ക്ലീൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപായമുണ്ടോ? എന്നാൽ അതിനൊരു സൊല്യൂഷനുമായിട്ടാണ് ഇന്ന് നാപ്തോൾ മലയാളം എത്തിയിരിക്കുന്നത്. വാഷിംഗ് മെഷീൻ ക്ലീനർ പാക്ക് ഓഫ് 10. ഇതിൽ നിങ്ങൾക്ക് 10 ടാബ്ലറ്റ് ആണ് ലഭിക്കുന്നത്. ഈ 10 ടാബ്ലറ്റ് ഉപയോഗിച്ച് ബാക്ടീരിയാസ് ആയിക്കോട്ടെ, അതിനിടയിലുള്ള അഴുക്കുകളായിക്കോട്ടെ, ബാഡ് സ്മെൽ ആയിക്കോട്ടെ, ഇതെല്ലാം നിങ്ങൾക്ക് നീക്കുവാനായിട്ട് സാധിക്കുന്നു. നോക്കുക, ഇതുപോലെ ഇരുന്ന നിങ്ങളുടെ വാഷിംഗ് മെഷീനിലെ ഡ്രം നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്യാൻ സാധിക്കുന്നു. ഈ ടാബ്ലറ്റ് നിങ്ങൾ വാഷിംഗ് മെഷീനിൽ വെള്ളം നിറച്ചതിന് ശേഷം അതിനകത്ത് ഡിപ്പ് ചെയ്യുക. അതിനുശേഷം 5 മുതൽ 10 മിനിറ്റ് വരെ നിങ്ങൾ വാഷിംഗ് മെഷീൻ സ്റ്റാർട്ട് ചെയ്യുക. ഇതിലെ ടാബ്ലറ്റ് ഓട്ടോമാറ്റിക്കലി അതിൽ ഡിസോൾവ് ആയി ചേരുന്നു. അതിനുശേഷം 1 മണിക്കൂറിന് ശേഷം നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്ത ഈ വാഷിംഗ് മെഷീൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നു. ഇത് നിങ്ങളുടെ വാഷിംഗ് മെഷീൻ്റെ ലൈഫ് കൂട്ടുക മാത്രമല്ല, നിങ്ങളുടെ തുണികളുടെ വൃത്തി കൂട്ടുവാനും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിനി അനായാസം നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാം. വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കുവാനും സാധിക്കുന്നു. 2 ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ എങ്ങനെയാണോ നിങ്ങളുടെ യൂസേജ് അതിനനുസരിച്ച് ഉപയോഗിക്കുക. ടോപ്പ് ലോഡ് ആയിക്കോട്ടെ, ഓട്ടോമാറ്റിക് ആയിക്കോട്ടെ, ഫ്രണ്ട് ലോഡ് ആയിക്കോട്ടെ, ഏത് വാഷിംഗ് മെഷീനും ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. കൂടാതെ വാഷിംഗ് മെഷീൻ മെയിൻ്റനൻസിനുള്ള കാശും നിങ്ങൾക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഇനി ഇതുപോലെ നിങ്ങൾ അനാവശ്യ പൈസ ചിലവാക്കേണ്ട കാര്യമില്ല. വേഗം തന്നെ വിളിക്കൂ, ഓർഡർ പ്ലേസ് ചെയ്യൂ. ഇന്നിതാ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്ന വെറും 299 രൂപയ്ക്ക് വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു ശാശ്വത പരിഹാരം. നിങ്ങളൊന്ന് ആലോചിക്കുക, നമ്മുടെ എന്താ പറയുക, ഡ്രസ്സൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് വാഷിംഗ് മെഷീൻ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ വാഷിംഗ് മെഷീന്റെ ക്ലീനിങ് എങ്ങനെ പോസിബിൾ ആണ്? തീർച്ചയായിട്ടും അതിൻ്റെതായ ഒരു സൊല്യൂഷൻ ആണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാഷിംഗ് മെഷീൻ ക്ലീനിങ് ടാബ്ലറ്റ് ആണ് നിങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ടാബ്ലറ്റ് ആണ് നിങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ടാബ്ലറ്റ് നമ്മൾ വാഷിംഗ് മെഷീൻ സെമി ആയിക്കോട്ടെ, ഓട്ടോമാറ്റിക് ആയിക്കോട്ടെ, ഏതിനായാലും അതിനകത്ത് ഇട്ടിട്ട് ജസ്റ്റ് ഇതുപോലെ ചെയ്താൽ മാത്രം മതി. നല്ലോണം ഒരു എന്താ പറയുക, നമ്മൾ നോർമലായിട്ട് ഇത് എങ്ങനെയാണ് വാഷ് ചെയ്യുന്നത് അതനുസരിച്ച് വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഡസ്റ്റ് എല്ലാം ക്ലീൻ ആവുന്നത് നമുക്കറിയാം. തീർച്ചയായിട്ടും അതിന്റെ ഡ്രംസിലുള്ള സ്റ്റെയിൻ ആയിക്കോട്ടെ, ഡസ്റ്റ് ആയിക്കോട്ടെ, എല്ലാ തരത്തിലുള്ള കുറച്ച് ത്രെഡിന്റെ പാർട്ടിക്കിൾസ് ഒക്കെ ഉണ്ടാവില്ലേ, അതുപോലെ നമുക്ക് അനായാസം ക്ലീൻ ചെയ്ത് നല്ല രീതിയിൽ മനോഹരമാക്കാനായിട്ട് സഹായകമാണ്. ഡീപ്പ് ആയിട്ടുള്ള ക്ലീനിങ് ആണ് ഇവിടെ പോസിബിൾ ആകാൻ പോകുന്നത്. അഴുക്ക് നീക്കം ചെയ്യപ്പെടുന്നു, കറകൾ നീക്കം ചെയ്യപ്പെടുന്നു, അടിഞ്ഞുകൂടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് നീക്കം ചെയ്യാനായിട്ട് സാധ്യമാകുന്നു. ബാക്ടീരിയ നീക്കം ചെയ്യാനായിട്ട് സഹായകമാകുന്ന ഏത് തരത്തിലുള്ള വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാവുന്നതുമാണ്. തീർച്ചയായിട്ടും. അപ്പൊ ഇതുപോലെ നിങ്ങളുടെ വാഷിംഗ് മെഷീനിലെ ഡ്രം ഇതുപോലെ ആയിരിക്കും. ഇതുപോലെ സ്റ്റെയിൻ ആവാനോ ഇല്ല ലിന്റ് ഒക്കെ കുറെ വരാനുള്ള സാധ്യതയുണ്ട്, ഇല്ലെങ്കിൽ റസ്റ്റ് പിടിക്കാനുള്ള സാധ്യത, ഇല്ലെങ്കിൽ ഡസ്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇതുപോലെ ഈ ഒരു ടാബ്ലറ്റ് നിങ്ങൾ എടുക്കുക. നോർമലായിട്ട് ഈ ഒരു വാഷിംഗ് മെഷീനിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യണം. കാരണം ആ ഒരു ടാബ്ലറ്റ് കംപ്ലീറ്റ് ആയിട്ട് അലിയാൻ വേണ്ടി നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തതിന് ശേഷം ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് തന്നെ വിസിബിൾ ആയിട്ട് അറിയാൻ പറ്റും. തീർച്ചയായിട്ടും. നോർമലായിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള ഡെമോൺസ്ട്രേഷൻ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്, എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്നാണ് കേട്ടോ. നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഇത്തരത്തിലുള്ള ഒരു റിസൾട്ട് ആയിരിക്കും നമുക്ക് കിട്ടാനായിട്ട് പോകുന്നത്. അതായത് നമ്മുടെ വാഷിംഗ് മെഷീൻ ഫ്രണ്ട് ലോഡ് ആയിക്കോട്ടെ, സെമി ഓട്ടോമാറ്റിക് ആയിക്കോട്ടെ, ഓട്ടോമാറ്റിക് ആയിക്കോട്ടെ, എല്ലാ തരത്തിലുമുള്ള വാഷിംഗ് മെഷീനിൽ ഉപയോഗിക്കാവുന്നതാണ്. അതിലുള്ള നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സഹായകമായിട്ടുള്ള ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു പ്രോഡക്റ്റ് എന്ന് ഞാൻ പറയാം. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് രൂപയൊക്കെ കൊടുത്ത് മേടിച്ച് വെച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകളെല്ലാം തന്നെ നല്ല രീതിയിൽ സൂക്ഷിക്കുക എന്നതാണ് നമ്മുടെ കൈകളിലുള്ളത് അല്ലേ? തീർച്ചയായിട്ടും. നമ്മൾ സാധാരണ എത്രയോ ലക്ഷങ്ങൾ എത്രയോ കാശ് കൊടുത്ത് നമ്മൾ ഒരു വാഷിംഗ് മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ കഷ്ടപ്പെടാറുണ്ട്. അതിൽ എന്തെങ്കിലും ഡസ്റ്റോ റസ്റ്റ് ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഷിംഗ് മെഷീൻ നമ്മൾ റിപ്പയർ ചെയ്യണമെങ്കിൽ 5000-10,000 നമ്മൾ കൊടുക്കണം. പക്ഷേ അതിനൊരു ചെറിയൊരു സൊല്യൂഷൻ ആണ് നിങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. 10 ടാബ്ലറ്റ്സ് ആണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അത് യൂസ് ചെയ്യുന്നത്? ഒരു വാഷിംഗ് മെഷീൻ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ 2 ആഴ്ചയ്ക്ക് ഒരു തവണ നിങ്ങൾ യൂസ് ചെയ്യാം. ഇല്ല കുറവായിട്ടാണ് നിങ്ങൾ വാഷിംഗ് മെഷീൻ അധികം യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസത്തിൽ ഒരിക്കൽ ഇതുപോലെ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തുള്ള ഒരു ഡസ്റ്റ് പാർട്ടിക്കിൾസ് ആവട്ടെ, ഇല്ല നമുക്ക് എന്തായിരുന്നാലും ശരി, ഒരു നൂലാവട്ടെ, നമുക്ക് അതിൻ്റെതായ ലിനൻ എന്തായിരുന്നാലും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ക്ലീൻ ആയി പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതുപോലെ നമ്മൾ ക്ലീൻ ആയിട്ട് വെക്കുകയാണെങ്കിൽ ആ ഒരു വാഷിംഗ് മെഷീൻ്റെ ലൈഫ് എന്ന് പറയുന്നത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ടല്ലേ? തീർച്ചയായിട്ടും. മാത്രമല്ല രജു, നമ്മൾ എപ്പോഴും ആലോചിക്കുന്ന കാര്യം, നമ്മുടെ മെഷീനിലിട്ട് അലക്കുന്ന ഡ്രസ്സുകൾ കുറച്ച് സമയം കഴിയുമ്പോൾ ഒരു മുഷിഞ്ഞ സ്മെല്ല് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ആലോചിക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് ലിക്വിഡൊക്കെ നമ്മൾ ഒഴിച്ച് കഴുകാറുണ്ട്, എന്നാലും ആ സ്മെല്ല് എന്തുകൊണ്ട് വരുന്നു എന്ന് നിങ്ങൾ തിങ്ക് ചെയ്തിട്ടുണ്ട്? നമ്മുടെ വാഷിംഗ് മെഷീൻ ക്ലീൻ അല്ല, അതാണ് നമ്മുടെ തുണികളിലേക്ക് പറ്റുന്നത്. അപ്പോൾ അതാണ് നമുക്ക് സ്മെല്ല് രൂപേണ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കും അനുഭവത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യാനുള്ള സമയം അതിക്രമിച്ച് കഴിഞ്ഞു എന്നാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിഹാരവും കൂടിയാണ് ഈ ഒരു ഡ്രം ക്ലീനിങ് ടാബ്ലറ്റ് എന്ന് പറയുന്നത്. ഇത് 10 പാക്കറ്റാണ്, അതായത് 10 എണ്ണം അടങ്ങിയ ഒരു പാക്കറ്റിലാണ് കിട്ടാനായിട്ട് പോകുന്നത്. 299 രൂപ. ഒരു ടാബ്ലറ്റിന് 30 രൂപ മാത്രമാണ് നിങ്ങൾ ഇവിടെ ചെലവഴിക്കാനായിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഇത് പറഞ്ഞത് ഏറ്റവും ശരി.
ശരിയായ ഒരു കാര്യമാണ്. നമുക്ക് ആ ഒരു സ്മെല്ല് മാത്രമല്ലാണ്ട് നമ്മൾ കുറെ ആൾക്കാരുടെ കയ്യിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ആ ഒരു ഡ്രസ്സ് നമ്മൾ വാഷ് ചെയ്തതിന് ശേഷം അതിനുശേഷം നമുക്ക് നോക്കുകയാണെങ്കിൽ ആ ഒരു ഡ്രസ്സിനകത്ത് കുറെ നൂലും ഈ ഒരു വൈറ്റ് ആയിട്ടൊക്കെ ഈ ഒരു ബ്ലാക്ക് ഡ്രസ്സിനകത്ത് കുറെ ആൾക്കാർ വാഷ് ചെയ്തതിന് ശേഷം കാണാറുണ്ട്. അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാഷിംഗ് മെഷീൻ ക്ലീൻ ആവാത്ത കൊണ്ടാണ്. അതിനകത്ത് എവിടെയോ ഇതുപോലെ കഴുക്കൊക്കെ ഉള്ളത് കൊണ്ടാണ് ആ ഒരു ഡ്രസ്സ് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ നമ്മുടെ ഡ്രസ്സ് മൊത്തം ഈ ഒരു കറുത്ത ഡ്രസ്സൊക്കെ നിങ്ങളൊന്ന് ഇട്ട് നോക്കിയാൽ അത് മൊത്തം വെള്ള കളറിൽ ചെറിയ എന്തോ നൂല് പോലത്തെ സംതിങ് ഒക്കെ ഉണ്ടാവാറുണ്ട്. തീർച്ചയായിട്ടും അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഡ്രം അത്രത്തോളം പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യണം എന്നതാണ് അതിന്റെ ഉദാഹരണം എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ടാബ്ലറ്റ്സുകൾ വിപണിയിൽ അവൈലബിൾ ആണ്. പക്ഷേ മേടിക്കണമെങ്കിൽ 509 രൂപയാണ് കൊടുക്കേണ്ടത്. പക്ഷേ ഇവിടെ നാത്തോളിൽ 509 രൂപ നിങ്ങൾ കൊടുക്കുന്നില്ല. എത്ര രൂപയാണ്? വെറും 299 രൂപയ്ക്ക് 10 ടാബ്ലറ്റ്സ് ആണ് കിട്ടാൻ പോകുന്നത്. വേഗം തന്നെ വിളിക്കുക, ഇപ്പോൾ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. നിങ്ങളുടെ വാഷിംഗ് മെഷീൻ എത്രത്തോളം ക്ലീൻ ആണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചെക്ക് ചെയ്തിട്ടുണ്ടോ? വാഷിംഗ് മെഷീനിൻ്റെ ഇടയിലുള്ള ഡ്രംസ് ക്ലീൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപായമുണ്ടോ? എന്നാൽ അതിനൊരു സൊല്യൂഷനുമായിട്ടാണ് ഇന്ന് നാപ്തോൾ മലയാളം എത്തിയിരിക്കുന്നത്. വാഷിംഗ് മെഷീൻ ക്ലീനർ പാക്ക് ഓഫ് 10. ഇതിൽ നിങ്ങൾക്ക് 10 ടാബ്ലറ്റ് ആണ് ലഭിക്കുന്നത്. ഈ 10 ടാബ്ലറ്റ് ഉപയോഗിച്ച് ബാക്ടീരിയാസ് ആയിക്കോട്ടെ, അതിനിടയിലുള്ള അഴുക്കുകളായിക്കോട്ടെ, ബാഡ് സ്മെൽ ആയിക്കോട്ടെ, ഇതെല്ലാം നിങ്ങൾക്ക് നീക്കുവാനായിട്ട് സാധിക്കുന്നു. നോക്കുക, ഇതുപോലെ ഇരുന്ന നിങ്ങളുടെ വാഷിംഗ് മെഷീനിലെ ഡ്രം നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്യാൻ സാധിക്കുന്നു. ഈ ടാബ്ലറ്റ് നിങ്ങൾ വാഷിംഗ് മെഷീനിൽ വെള്ളം നിറച്ചതിന് ശേഷം അതിനകത്ത് ഡിപ്പ് ചെയ്യുക. അതിനുശേഷം 5 മുതൽ 10 മിനിറ്റ് വരെ നിങ്ങൾ വാഷിംഗ് മെഷീൻ സ്റ്റാർട്ട് ചെയ്യുക. ഇതിലെ ടാബ്ലറ്റ് ഓട്ടോമാറ്റിക്കലി അതിൽ ഡിസോൾവ് ആയി ചേരുന്നു. അതിനുശേഷം 1 മണിക്കൂറിന് ശേഷം നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്ത ഈ വാഷിംഗ് മെഷീൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നു. ഇത് നിങ്ങളുടെ വാഷിംഗ് മെഷീൻ്റെ ലൈഫ് കൂട്ടുക മാത്രമല്ല, നിങ്ങളുടെ തുണികളുടെ വൃത്തി കൂട്ടുവാനും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിനി അനായാസം നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാം. വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കുവാനും സാധിക്കുന്നു. 2 ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ എങ്ങനെയാണോ നിങ്ങളുടെ യൂസേജ് അതിനനുസരിച്ച് ഉപയോഗിക്കുക. ടോപ്പ് ലോഡ് ആയിക്കോട്ടെ, ഓട്ടോമാറ്റിക് ആയിക്കോട്ടെ, ഫ്രണ്ട് ലോഡ് ആയിക്കോട്ടെ, ഏത് വാഷിംഗ് മെഷീനും ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. കൂടാതെ വാഷിംഗ് മെഷീൻ മെയിൻ്റനൻസിനുള്ള കാശും നിങ്ങൾക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഇനി ഇതുപോലെ നിങ്ങൾ അനാവശ്യ പൈസ ചിലവാക്കേണ്ട കാര്യമില്ല. വേഗം തന്നെ വിളിക്കൂ, ഓർഡർ പ്ലേസ് ചെയ്യൂ. നിങ്ങളുടെ വീട്ടിലെ വാഷിംഗ് മെഷീൻ ഒരു ഡോക്ടറെ കണ്ടെത്തുക നിങ്ങൾക്ക് സാധ്യമാകുന്നുണ്ടോ? തീർച്ചയായിട്ടും സാധ്യമാണ്. നാത്തോൾ മലയാളത്തിലൂടെ 70% ഡിസ്കൗണ്ടിൽ ഡ്രം ക്ലീനിങ് വാഷിംഗ് മെഷീനിൽ നല്ല രീതിയിലുള്ള ടാബ്ലറ്റ്സ് ആണ് ഞങ്ങൾ ഇന്ന് എക്സ്ക്ലൂസീവായിട്ട് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ മാർക്കറ്റിൽ ഒന്നും പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരുപാട് രൂപ നമ്മൾ കൊടുക്കേണ്ടത്. എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? തീർച്ചയായും ഇത് നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്. ഈ ഒരു ചെറിയ ടാബ്ലറ്റ്സ് ആണ്. മേലെ നിങ്ങൾക്ക് നീല കളറും താഴെ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ വൈറ്റ് ആണ് വരുന്നത്. ഇത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മുടേതായ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് ജസ്റ്റ് ഓൺ ചെയ്താൽ മാത്രം മതി. അത് ഓൺ ചെയ്തതിന് ശേഷം ഇത് കംപ്ലീറ്റ് ആയിട്ട് അത് ഡിസോൾവ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തുള്ള അടിച്ചുകൂടിയ ഇതുപോലെ ഡസ്റ്റ് ആവട്ടെ എല്ലാം ക്ലീൻ ആവും. തീർച്ചയായിട്ടും ഒരു 5 മിനിറ്റ് അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടേ ഇരിക്കാം. അതിനുശേഷം അല്ലെ നമുക്ക് ഉള്ളിലുള്ളത് കാര്യങ്ങളൊന്നും കാണാനായിട്ട് സാധിച്ചില്ലെങ്കിൽ കൂടിയിട്ട് ഇതിന്റെ പുറമേ നമുക്ക് സ്റ്റെയിൻ പിടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് നൂലിഴകൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഡസ്റ്റ് ഉണ്ടാവും, ബാക്ടീരിയാസ് ഉണ്ടാവും, ഭയങ്കര അധികം ദുർഗന്ധം ഉണ്ടാവും. അതൊക്കെ തന്നെ മാറ്റാൻ സഹായകമായേക്കാവുന്ന ഒരു ഡ്രം ക്ലീനിങ് ടാബ്ലറ്റ് ആണ് ഞങ്ങൾ എക്സ്ക്ലൂസീവ് ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ വാഷിംഗ് മെഷീന് വേണ്ടിയിട്ട് മേടിക്കേണ്ടത്. തീർച്ചയായും ഇത് സാധാരണ നമുക്ക് ശരീരം ശരിയില്ല, നമുക്ക് ഫീവർ ആണ്, കോൾഡ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറിന്റെ അടുത്ത് പോയിട്ട് അവർ നമുക്ക് ഒരു ടാബ്ലറ്റ് തരാറുണ്ട്. പക്ഷെ നമ്മുടെ വാഷിംഗ് മെഷീനിക്ക് എന്തെങ്കിലും ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ അതിനെന്തെങ്കിലും നമുക്ക് വേണ്ടേ? അതുപോലത്തെ ഒരു ടാബ്ലറ്റ് ആണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുക. കോട്ടയംകാർ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റുന്നത്. മലപ്പുറംകാർ കാണുവാണോ, നിങ്ങളുടെ വീട്ടിൽ വാഷിംഗ് മെഷീൻ ഉണ്ട്, അത് കുറച്ച് ഇതുപോലെ ഡസ്റ്റ് ഒക്കെ ആണ്, അത് ക്ലീൻ ചെയ്യണം എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾക്കും വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റുന്നതാണ്. തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത് ഇത്തരത്തിലുള്ള കാലഘട്ടം നമ്മൾ ഒരു വലിയ മെഷീൻ മേടിക്കാൻ പോകുമ്പോൾ ഒരുപാട് രൂപ, ഏകദേശം 30,000-40,000 കൊടുത്തിട്ടാണ് മേടിക്കാറുള്ളത്. പക്ഷേ അത് അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ച് ആണെന്ന് വെച്ചാൽ ചിലവർക്ക് അഫോർഡബിൾ ആയിരിക്കും. പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഭയങ്കര അധികം കഷ്ടമാണ്. എന്തെങ്കിലും റിപ്പയർ വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും വിളിക്കണം. ആ സമയത്തുള്ള തുണികളൊക്കെ നമ്മൾ ഒരുപാട് സമയം അലക്കേണ്ടി വരേണ്ടി. തീർച്ചയായിട്ടും അലക്കേണ്ടി വരും. അത് മാത്രമല്ലാണ്ട് നമുക്ക് വരുന്ന ആൾക്കാർക്ക് കുറെ കാശ് കൊടുക്കേണ്ടി വരും. ഇല്ല നമ്മൾ സെക്കൻഡ് ഹാൻഡ് വാങ്ങുന്ന ആൾക്കാരാണെങ്കിൽ അത് എങ്ങനെയാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തത് നമുക്കൊന്നും അറിയില്ല. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് നമുക്കൊരു പ്രോപ്പർ ആയിട്ട് നമുക്ക് വെക്കുകയാണെങ്കിൽ നമുക്ക് വാഷിംഗ് മെഷീന്റെ ലൈഫ് നമുക്ക് കൂടാൻ പറ്റും. ഇല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കൽ നമുക്ക് ഒരു സർവീസിന് വേണ്ടിയിട്ട് ആരും വിളിച്ചിട്ട് നമുക്ക് കുറെ കാശ് കൊടുക്കേണ്ട ആവശ്യമില്ല, ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമ്മൾ തുണി വാഷ് ചെയ്യുന്ന സമയത്ത് അതിൽ സ്മെല്ല് വരാനുള്ള സാധ്യതയോ ഇല്ല നമുക്ക് അതിന്റെ മേലെ നൂലൊക്കെ വരാനുള്ള സാധ്യത അതൊക്കെ ഒന്നിന്റെ ആവശ്യമില്ല. നമ്മളത് നമ്മുടെ വാഷിംഗ് മെഷീൻ ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ തുണികളും നമ്മൾ എങ്ങനെയാണ് വാഷ് ചെയ്യുന്നത് അതുപോലെ ക്ലീൻ ആയിട്ട് കിട്ടും. കാരണം കുറേ കാശ് കൊടുത്ത് നമ്മൾ വാങ്ങുന്ന ഡ്രസ്സൊക്കെ ആയിരിക്കും. കുറേ ആൾക്കാർ 5,000-10,000 കൊടുത്ത് വാങ്ങുന്ന ഡ്രസ്സൊക്കെ നമ്മൾ വാഷ് ചെയ്തെടുക്കുമ്പോൾ ലേശം അതിനകത്ത് എന്തെങ്കിലും കറയോ ഇല്ല സ്റ്റെയിനൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാവരും സങ്കടപ്പെടും. അപ്പോൾ അതിനൊരു നല്ലൊരു സൊല്യൂഷൻ അല്ലേ ഇത്? തീർച്ചയായിട്ടും വളരെ നല്ലൊരു സൊല്യൂഷനാണ്. നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങൾ റെഗുലർ ആയിട്ട് ഈ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നവരാണെങ്കിൽ മന്ത്ലി ഒരു ടൈം നിങ്ങൾ ഉപയോഗിക്കുക. നമ്മൾ റെഗുലർ ആയിട്ട്
ഉപയോഗിക്കുന്നില്ല, 1-2 ടൈം മാത്രമാണ് ഉപയോഗിക്കുന്നത്, 3 മാസത്തിൽ ഒരിക്കൽ നിങ്ങൾ ഒരു ടാബ്ലറ്റ് മാത്രം ഉപയോഗിച്ചാൽ മതി. ഒരുപാട് റോക്കറ്റ് സയൻസ് ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യുന്നതിന് ശേഷം നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് നമ്മുടെ എന്താ പറയുക ഈ സംഭവം ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അത്രേ ഉള്ളൂ, 5 മിനിറ്റത്തെ കാര്യമുള്ളൂ. പെർഫെക്റ്റ് ആയിട്ട് ക്ലീനിങ് പോസിബിൾ ആകും. ആലോചിച്ച സമയങ്ങളാണോ ഈ ഒരു പ്രോഡക്റ്റ് മേടിക്കണം എന്നുള്ളത് നിങ്ങളുടെ ഡിസിഷനാണ്. എന്ത് പറയുന്നത്? തീർച്ചയായിട്ടും നിങ്ങളുടെ ഡിസിഷനാണ്. വാങ്ങിച്ചൊന്ന് ഉപയോഗിച്ച് നോക്കുക. കാരണം നല്ലൊരു പ്രോഡക്റ്റ് ആണ്, നല്ലൊരു വിലയിലും കൂടിയിട്ടാണ് ലഭിക്കുന്നത്. പൊതുവെ നമ്മൾ കുറേ ആൾക്കാർ ഇപ്പം നമ്മൾ EMI വാങ്ങുന്ന ആൾക്കാരുടെ കാര്യം ആലോചിക്കുകയാണെങ്കിൽ ആ ഒരു വാഷിംഗ് മെഷീൻ നമ്മൾ അത്രയ്ക്കും സൂക്ഷിച്ച് നമ്മൾ വെക്കാറുണ്ട്. പക്ഷേ അത്രയ്ക്കും സൂക്ഷിച്ച് നമ്മൾ പുറമേ വെച്ചിട്ട് മാത്രം കാര്യമില്ല, നമ്മൾ അതിൻ്റെ അകത്തും നമ്മൾ സൂക്ഷ്മതയോടെ നമ്മൾ വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടാബ്ലറ്റ് ആണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അകത്ത് ആ ഒരു ഡ്രം നമുക്ക് പ്രോപ്പറായിട്ടും ക്ലീൻ ആയിട്ട് നമ്മൾ ഇതുപോലെ റസ്റ്റ് ഒന്നും ഇല്ലാതെ ഇരിക്കുകയാണെങ്കിൽ മാത്രമായിരിക്കും നമ്മൾ ഒരു തുണിയൊക്കെ ഇട്ടിട്ട് വാഷ് ചെയ്യുന്ന സമയത്ത് ആ ഒരു തുണിക്ക് യാതൊരു കേടുപാടും ഇല്ലാതെ തന്നെ നമുക്ക് ക്ലീൻ ആയിട്ട് നമുക്ക് അത് വാഷ് ചെയ്തെടുക്കാനും പറ്റുന്നത്. അപ്പോൾ അതിന് സ്മെല്ലൊന്നും ഇല്ലാതെ, സാധാരണ നമുക്ക് മഴക്കാലങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് മഴയൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് വാഷ് ചെയ്യാൻ കുറേ തവണ വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വാഷിംഗ് മെഷീൻ ക്ലീൻ ആയിട്ട് വേണമെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഈ ഒരു ടാബ്ലറ്റ് വാങ്ങിച്ച് ഒരു തവണ ഉപയോഗിച്ച് നോക്കാം. ഉപയോഗിക്കുമ്പോഴായിരിക്കും അതിൻ്റെതായ റിസൾട്ട് എങ്ങനെയാണെന്ന് നമുക്ക് അറിയുന്നത് അല്ലേ? തീർച്ചയായിട്ടും നമ്മുടെ തുണികളെല്ലാം തന്നെ വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. പക്ഷേ ഇതിനെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഉദാഹരണം അല്ലെങ്കിൽ ആ ഒരു സൊല്യൂഷൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു സൊല്യൂഷനാണ് ഈ ഒരു ഡ്രം ക്ലീനിങ് ടാബ്ലറ്റ് എന്ന് പറയുന്നത്. അതായത് 10 എണ്ണത്തിന്റെ ഒരു കോംബോ ആയിട്ടാണ് വരാൻ പോകുന്നത്. ഒരെണ്ണത്തിന് 30 രൂപയാണ് അഡീഷണൽ നമ്മൾ കൊടുക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾ മാർക്കറ്റിൽ പോയി ഒരുപാട് രൂപ കൊടുക്കേണ്ടി വരും. പക്ഷേ ഇതിന്റെ ഡെമോൺസ്ട്രേഷൻ എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ കാണിക്കുന്നത്? വിഷ്വലി നമുക്ക് ഒരിക്കലും ഈ ഒരു പ്രോഡക്റ്റിനെ ഉപയോഗിച്ച് കാണിച്ചു തരാനായിട്ട് സാധിക്കില്ല. ഇത് ഇത്തരത്തിലാണ് നമുക്ക് കാണിച്ചു കൊടുക്കാനായിട്ടുള്ള നിർവാഹം അല്ലെ? തീർച്ചയായിട്ടും. അപ്പൊ ഇത് ആ ഒരു സെൻസിൽ മാത്രം എടുക്കാം. നിങ്ങൾക്ക് അത് എങ്ങനെയാണ് അതിനകത്ത് വർക്ക് ആകുന്നതെന്നാണ് ഞങ്ങൾ ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പൊ നമുക്ക് ഇതുപോലെ നിങ്ങളുടെ വാഷിംഗ് മെഷീന്റെ ഡ്രം ക്ലീൻ ആയിട്ട് വേണമെന്ന് തോന്നുവാണെങ്കിൽ ഇത് യൂസ് ചെയ്യാം. മാർക്കറ്റിൽ പോയി എത്രയാണ്? മാർക്കറ്റിൽ പോയി രചന ഏകദേശം നമ്മൾ ഈ ഒരു ടാബ്ലറ്റിന് 509 രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും. പക്ഷെ നാത്തോൾ മലയാളത്തിലൂടെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എത്ര രൂപയ്ക്ക് എത്ര എണ്ണമാണ്? 10ന്റെ പാക്കറ്റ് ആണ് 299 70% ഡിസ്കൗണ്ടിൽ. വേഗം തന്നെ വിളിച്ച് ഇപ്പോൾ തന്നെ ഓർഡർ ഇപ്പോൾ തന്നെ പ്ലേസ് ചെയ്യുക. നിങ്ങളുടെ വാഷിംഗ് മെഷീൻ എത്രത്തോളം ക്ലീൻ ആണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചെക്ക് ചെയ്തിട്ടുണ്ടോ? വാഷിംഗ് മെഷീനിൻ്റെ ഇടയിലുള്ള ഡ്രംസ് ക്ലീൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപായമുണ്ടോ? എന്നാൽ അതിനൊരു സൊല്യൂഷനുമായിട്ടാണ് ഇന്ന് നാപ്തോൾ മലയാളം എത്തിയിരിക്കുന്നത്. വാഷിംഗ് മെഷീൻ ക്ലീനർ പാക്ക് ഓഫ് 10. ഇതിൽ നിങ്ങൾക്ക് 10 ടാബ്ലറ്റ് ആണ് ലഭിക്കുന്നത്. ഈ 10 ടാബ്ലറ്റ് ഉപയോഗിച്ച് ബാക്ടീരിയാസ് ആയിക്കോട്ടെ, അതിനിടയിലുള്ള അഴുക്കുകളായിക്കോട്ടെ, ബാഡ് സ്മെല്ലായിക്കോട്ടെ, ഇതെല്ലാം നിങ്ങൾക്ക് നീക്കുവാനായിട്ട് സാധിക്കുന്നു. നോക്കുക, ഇതുപോലെ ഇരുന്ന നിങ്ങളുടെ വാഷിംഗ് മെഷീനിലെ ഡ്രം നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്യാൻ സാധിക്കുന്നു. ഈ ടാബ്ലറ്റ് നിങ്ങൾ വാഷിംഗ് മെഷീനിൽ വെള്ളം നിറച്ചതിന് ശേഷം അതിനകത്ത് ഡിപ്പ് ചെയ്യുക. അതിനുശേഷം 5 മുതൽ 10 മിനിറ്റ് വരെ നിങ്ങൾ വാഷിംഗ് മെഷീൻ സ്റ്റാർട്ട് ചെയ്യുക. ഇതിലെ ടാബ്ലറ്റ് ഓട്ടോമാറ്റിക്കലി അതിൽ ഡിസോൾവ് ആയി ചേരുന്നു. അതിനുശേഷം 1 മണിക്കൂറിന് ശേഷം നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്ത ഈ വാഷിംഗ് മെഷീൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നു. ഇത് നിങ്ങളുടെ വാഷിംഗ് മെഷീൻ്റെ ലൈഫ് കൂട്ടുക മാത്രമല്ല, നിങ്ങളുടെ തുണികളുടെ വൃത്തി കൂട്ടുവാനും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിനി അനായാസം നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാം. വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കുവാനും സാധിക്കുന്നു. 2 ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ എങ്ങനെയാണോ നിങ്ങളുടെ യൂസേജ് അതിനനുസരിച്ച് ഉപയോഗിക്കുക. ടോപ്പ് ലോഡ് ആയിക്കോട്ടെ, ഓട്ടോമാറ്റിക് ആയിക്കോട്ടെ, ഫ്രണ്ട് ലോഡ് ആയിക്കോട്ടെ, ഏത് വാഷിംഗ് മെഷീനും ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. കൂടാതെ വാഷിംഗ് മെഷീൻ മെയിൻ്റനൻസിനുള്ള കാശും നിങ്ങൾക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഇനി ഇതുപോലെ നിങ്ങൾ അനാവശ്യ പൈസ ചിലവാക്കേണ്ട കാര്യമില്ല. വേഗം തന്നെ വിളിക്കൂ, ഓർഡർ പ്ലേസ് ചെയ്യൂ. നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന 299 രൂപയ്ക്ക് 10 ടാബ്ലറ്റ്സ് ആണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന. ആ ഒരു ടാബ്ലറ്റ്സ് ഇതുപോലെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ മേലെ ബ്ലൂ ആയിട്ടും അകത്ത് നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ വൈറ്റ് കളറിലാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ടോപ്പ് ലോഡ് ആവട്ടെ ഫ്രണ്ട് ലോഡ് ആവട്ടെ എല്ലാത്തിനകത്തും ഇതുപോലെ ജസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഓൺ ചെയ്ത് മാത്രം മതി. അത് താനേ അത് വർക്ക് ആയിക്കോളൂ അല്ലേ? തീർച്ചയായിട്ടും. ഒരു 5 മിനിറ്റിൽ ഇതുപോലെ തന്നെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ആ സമയത്താണ് അത് ഉള്ളിലേക്ക് പോയിട്ട് ഡീപ്പായിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഏത് തരത്തിലുള്ള വാഷിംഗ് മെഷീൻ്റെ ഡ്രം ക്ലീനിങ് പോസിബിൾ ആകാൻ സഹായകമായിട്ടുള്ള ഈ ഒരു ക്ലീനിങ് ടാബ്ലറ്റ് നിങ്ങൾക്ക് ഇന്ന് ഏറ്റവും ചെറിയ എമൗണ്ടിൽ സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ തുണികളെല്ലാം തന്നെ ക്ലീൻ ചെയ്ത് തരുന്ന വാഷിംഗ് മെഷീനെ ക്ലീൻ ചെയ്യാൻ ഒരു ഉത്തമ ഉദാഹരണമാണ്. വളരെയധികം അനായാസമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നു. അഴുക്കുകളെല്ലാം തന്നെ നീക്കം ചെയ്യുന്നു, കറ നീക്കം ചെയ്യുന്നു, ഇതുപോലെ തന്നെ ചെറിയ നൂലിഴകളാണെങ്കിൽ അതും നീക്കം ചെയ്യുന്നു, ബാക്ടീരിയാസിനെ റിമൂവ് ചെയ്യുന്നു, ദുർഗന്ധം അകറ്റാനും ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഏത് രീതിയിലുള്ള വാഷിംഗ് മെഷീനിലും ഉത്തമമാണ്. തീർച്ചയായിട്ടും. നിങ്ങളുടെ ടോപ്പ് ലോഡ് ആണ്, ഫ്രണ്ട് ലോഡ് ആണെങ്കിലും, സെമി ഓട്ടോമാറ്റിക് ആണെങ്കിലും, ഓട്ടോമാറ്റിക് ആണ് നിങ്ങളുടെ വാഷിംഗ് മെഷീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു വാഷിംഗ് മെഷീനിലും ക്ലീൻ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടാബ്ലറ്റ് ആണ്. അപ്പോൾ ഈ ഒരു ടാബ്ലറ്റ്
ടാബ്ലറ്റിന് നിങ്ങൾ കൊടുക്കുന്ന വില വെറും 30 രൂപ. നമ്മൾ 10,000 20,000 കൊടുത്ത് വാങ്ങുന്ന വാഷിംഗ് മെഷീനിന് വേണ്ടി ഒരു 30 രൂപ പോലും ചെലവഴിച്ചില്ലെങ്കിൽ ഒരു കാര്യമില്ല. തീർച്ചയായിട്ടും 30 രൂപയാണ് ഒരു ടാബ്ലറ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. അപ്പൊ ആലോചിച്ച് സമയം കളയണോ ഈ ഒരു പ്രോഡക്റ്റ് മേടിക്കണോ എന്നുള്ളത് നിങ്ങളുടെ ചോയ്സ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വാഷിംഗ് മെഷീനിൽ ഒരുപാട് ലൈഫ് കൂട്ടാനായിട്ട് സഹായകമായേക്കാവുന്ന ഒരു പ്രൊഡക്റ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. റജുവിന്റെ അഭിപ്രായം എന്താ? തീർച്ചയായിട്ടും ഇത് നമ്മൾ എന്ത് ഒരു സാധനം വാങ്ങിച്ചാലും അതിന്റെ ഒരു ലൈഫ് നമുക്ക് എന്തായാലും അത്യാവശ്യമാണ്. അപ്പോൾ ഒരു വാഷിംഗ് മെഷീൻ നമ്മൾ വാങ്ങിച്ചിട്ട് ഒരു വർഷം വരുന്നേക്കാളും ഒരു 5-6 വർഷം നമ്മുടെ വീട്ടിലൊക്കെ പഴയ ആൾക്കാരൊക്കെ അത്രയ്ക്കും ക്ലീൻ ചെയ്ത് വെക്കാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഉള്ള ആൾക്കാർ അതൊന്നും അത്രയ്ക്കും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സമയമില്ല. അപ്പൊ അതിനൊരു നല്ലൊരു സൊല്യൂഷൻ ആണ്. ഒരു സർവീസിനെ വിളിക്കുകയാണെങ്കിൽ 2,000 5,000 നമ്മൾ കൊടുക്കണം. പക്ഷെ ഇവിടെ നമ്മൾ കൊടുക്കുന്നത് വെറും 30 രൂപ. ഒരു പീസിന് നിങ്ങൾക്ക് 30 രൂപ മാത്രമാണ് കൊടുക്കുന്നത്. 10 പീസസ് ആണ് ലഭിക്കാൻ പോകുന്നത്. 10 ടാബ്ലറ്റിന് മൊത്തം 299 രൂപയാണ്. നിങ്ങൾ വേണമെങ്കിൽ മാർക്കറ്റിൽ പോയി അന്വേഷിച്ചിട്ട് വേണം വാങ്ങണമെങ്കിൽ. നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. താഴെ കാണുന്ന 102445 എന്നുള്ളത് നിങ്ങൾ കോഡ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. എപ്പോഴാണോ താല്പര്യപ്പെടുന്ന ആ ഒരു സമയത്ത് വാങ്ങാം. സമയം 14 മിനിറ്റ് മാത്രമാണ് ഇനി ബാലൻസ് ഉള്ളത്. ഒരു പക്ഷേ ഷോ കഴിഞ്ഞാലും വേണമെങ്കിൽ വിളിക്കാം, ഓർഡർ പ്ലേസ് ചെയ്യാം. തീർച്ചയായിട്ടും 14 മിനിറ്റുകൾക്കുള്ളിൽ ആരൊക്കെ വിളിക്കില്ല എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷെ വിളിക്കുന്നവരൊക്കെ തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ മെഷീനെ വളരെ മനോഹരമായിട്ട് നല്ല രീതിയിൽ സുരക്ഷിതമായിട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അല്ലെങ്കിൽ പൈസ നമുക്ക് സേവ് ചെയ്യാനായിട്ട് സഹായമാണ്. എപ്പോഴും മെയിൻ്റനൻസ് കോസ്റ്റ് എത്രത്തോളം രൂപയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് ആലോചിക്കുക. ഒരു ചെറിയ രീതിയിൽ എന്തെങ്കിലും ചീത്തായി പോയി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ആരെങ്കിലും കോൾ ചെയ്ത് വിളിക്കും. നമുക്ക് ഇതുപോലെ തന്നെ മെഷീൻ കംപ്ലീറ്റ് ആയി. എന്തുകൊണ്ടാണ് ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും കേട് മാത്രമാണ്, എന്തെങ്കിലുമൊക്കെ പൊടി അടിഞ്ഞ് കൂടിയിട്ടുണ്ടാവും. അത് ക്ലീൻ ചെയ്തിട്ട് അവരെന്താ 100-600 രൂപ മേടിച്ചിട്ട് അങ്ങ് പോകും. പക്ഷേ ഇവിടെ നിങ്ങൾ ആലോചിക്കുക 299 രൂപയ്ക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ വാഷിംഗ് മെഷീൻ വളരെ പ്രോപ്പർ ആയിട്ട് ക്ലീൻ ചെയ്യാൻ സഹായമായിട്ടുള്ള ഏറ്റവും ബെനിഫിറ്റ് ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ആലോചിച്ച് സമയം കളയേണ്ട. ഇനി എത്ര മിനിറ്റ് ആണ് ബാലൻസ് ആയിട്ടുള്ള റജു? തീർച്ചയായും വെറും 13 മിനിറ്റ് മാത്രമാണ് ഇനി നിങ്ങൾക്ക് ഇനി ബാലൻസ് ആയിട്ടുള്ളത്. ഈ ഒരു 13 മിനിറ്റ് കഴിഞ്ഞാൽ ഷോ കഴിയാനുള്ള സാധ്യതയുണ്ട്. കോഴിക്കോട് നിന്ന് കരുത്ത പ്രതികരണമാണ് ഈ ഒരു പ്രോഡക്റ്റിന് വേണ്ടി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് ജില്ല മാത്രമല്ലാതെ മലപ്പുറം ജില്ലയിൽ നിന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ അവിടെ നിന്നും കനത്ത പ്രതികരണമാണ് ലഭിക്കുന്നത്. കാരണം എല്ലാവർക്കും അറിയുന്നതാണ് നമ്മുടെ വീട്ടിലുള്ള വാഷിംഗ് മെഷീൻ നമുക്ക് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഈ ഒരു ടാബ്ലറ്റ് എന്തായാലും അത്യാവശ്യമാണെന്നാണ് ഇവർക്ക് എല്ലാവർക്കും തോന്നുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കും തോന്നുവാണെങ്കിൽ വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം. തൃശ്ശൂരുകാർ കാണുവാണെങ്കിൽ അവിടെ നിന്നും കനത്ത പ്രതികരണമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 299 70% ഡിസ്കൗണ്ടിൽ 1 അല്ല 10 ടാബ്ലറ്റ്സ് ആണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. നിങ്ങളുടെ വാഷിംഗ് മെഷീൻ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ അതിൻ്റെ ഒരു ഡ്രം ഇതുപോലെ റസ്റ്റ് പിടിച്ചിട്ടോ ഇല്ല അതിൽ ലിൻറ്റ് ഒക്കെ ആയിട്ടുണ്ട്, ഇല്ല നമുക്ക് കറി ആയിട്ടുണ്ട്, ഇല്ല നമുക്ക് അതിൽ ഒരു സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്, ഏത് പ്രശ്നമായിരുന്നാലും ഈ ഒരു ടാബ്ലറ്റ് ഇട്ടിട്ട് നമ്മൾ നോർമലായിട്ട് ആ ഒരു വാഷിംഗ് മെഷീൻ വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു അഴുക്ക് അതിനകത്ത് എന്തൊക്കെയാണ് വേസ്റ്റ് റസ്റ്റ് അതൊക്കെ ക്ലീൻ ചെയ്ത് പോകുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും അല്ലേ? തീർച്ചയായിട്ടും അത് നമുക്ക് വിസിബിൾ ആയിട്ട് കാണുകയും ചെയ്യാവുന്നതാണ്. ക്ലീൻ ചെയ്യുന്ന സമയത്ത് ട്രെയിൻ ചെയ്യുമല്ലോ, ആ സമയത്ത് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ 10 നല്ല രീതിയിലുള്ള ടാബ്ലറ്റ്സുകളാണ് നമ്മൾ അടങ്ങിയിട്ടുള്ള ഒരു കോംബോയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 299 രൂപ. ഇത്തരത്തിലുള്ള ഡെമോൺസ്ട്രേഷൻ എന്തുകൊണ്ട് കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിഷ്വലി നമുക്ക് കാണിച്ച് തരാനേ നിർവാഹമുള്ളൂ. നമുക്ക് ഒരിക്കലും ഈ വാഷിംഗ് മെഷീൻ അഴിച്ച് കാണിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഡെമോൺസ്ട്രേഷൻ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ കിട്ടും, അത്രയും രൂപ കൊടുക്കേണ്ടി വരും. ഏകദേശം 509 രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും. പക്ഷേ നാപ്തോൾ മലയാളത്തിലൂടെ 299 രൂപ എന്ന തുച്ഛമായ പ്രൈസിൽ നിങ്ങൾക്ക് ഇന്ന് സ്വന്തമാക്കാം. നിങ്ങളുടെ വാഷിംഗ് മെഷീൻ എത്രത്തോളം ക്ലീൻ ആണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചെക്ക് ചെയ്തിട്ടുണ്ടോ? വാഷിംഗ് മെഷീനിൻ്റെ ഇടയിലുള്ള ഡ്രംസ് ക്ലീൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപായമുണ്ടോ? എന്നാൽ അതിനൊരു സൊല്യൂഷനുമായിട്ടാണ് ഇന്ന് നാപ്തോൾ മലയാളം എത്തിയിരിക്കുന്നത്. വാഷിംഗ് മെഷീൻ ക്ലീനർ പാക്ക് ഓഫ് 10. ഇതിൽ നിങ്ങൾക്ക് 10 ടാബ്ലറ്റ് ആണ് ലഭിക്കുന്നത്. ഈ 10 ടാബ്ലറ്റ് ഉപയോഗിച്ച് ബാക്ടീരിയാസ് ആയിക്കോട്ടെ, അതിനിടയിലുള്ള അഴുക്കുകളായിക്കോട്ടെ, ബാഡ് സ്മെൽ ആയിക്കോട്ടെ, ഇതെല്ലാം നിങ്ങൾക്ക് നീക്കുവാനായിട്ട് സാധിക്കുന്നു. നോക്കുക, ഇതുപോലെ ഇരുന്ന നിങ്ങളുടെ വാഷിംഗ് മെഷീനിലെ ഡ്രം നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്യാൻ സാധിക്കുന്നു. ഈ ടാബ്ലറ്റ് നിങ്ങൾ വാഷിംഗ് മെഷീനിൽ വെള്ളം നിറച്ചതിന് ശേഷം അതിനകത്ത് ഡിപ്പ് ചെയ്യുക. അതിനുശേഷം 5 മുതൽ 10 മിനിറ്റ് വരെ നിങ്ങൾ വാഷിംഗ് മെഷീൻ സ്റ്റാർട്ട് ചെയ്യുക. ഇതിലെ ടാബ്ലറ്റ് ഓട്ടോമാറ്റിക്കലി അതിൽ ഡിസോൾവ് ആയി ചേരുന്നു. അതിനുശേഷം 1 മണിക്കൂറിന് ശേഷം നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്ത ഈ വാഷിംഗ് മെഷീൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നു. ഇത് നിങ്ങളുടെ വാഷിംഗ് മെഷീൻ്റെ ലൈഫ് കൂട്ടുക മാത്രമല്ല, നിങ്ങളുടെ തുണികളുടെ വൃത്തി കൂട്ടുവാനും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിനി അനായാസം നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാം. വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കുവാനും സാധിക്കുന്നു. 2 ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ എങ്ങനെയാണോ നിങ്ങളുടെ യൂസേജ് അതിനനുസരിച്ച് ഉപയോഗിക്കുക. ടോപ്പ് ലോഡ് ആയിക്കോട്ടെ, ഓട്ടോമാറ്റിക് ആയിക്കോട്ടെ, ഫ്രണ്ട് ലോഡ് ആയിക്കോട്ടെ, ഏത് വാഷിംഗ് മെഷീനും ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. കൂടാതെ വാഷിംഗ് മെഷീൻ മെയിൻ്റനൻസിനുള്ള കാശും നിങ്ങൾക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഇനി ഇതുപോലെ നിങ്ങൾ അനാവശ്യ പൈസ ചിലവാക്കേണ്ട കാര്യമില്ല. വേഗം തന്നെ വിളിക്കൂ, ഓർഡർ പ്ലേസ് ചെയ്യൂ. വാഷിംഗ് മെഷീന്റെ ഡ്രം ക്ലീനിങ് ടാബ്ലറ്റുകളാണ് ഞങ്ങൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. 10
8 അടങ്ങിയ പാക്കറ്റ് ആണ് കേട്ടോ. 299 രൂപ നിങ്ങളുടെ വാഷിംഗ് മെഷീനെ പ്രോപ്പർ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായകമായിട്ടുള്ള ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ ആണെന്ന് ഞാൻ പറയും. എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്? എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടാബ്ലറ്റ് ആണ് നിങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ടാബ്ലറ്റ് ആണ് നിങ്ങൾ യൂസ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ടാബ്ലറ്റിനാണ് 30 രൂപ വരുന്നത്. ഇതുപോലെ ജസ്റ്റ് നമ്മൾ വാഷിംഗ് മെഷീനകത്ത് ആ വെള്ളത്തിനകത്ത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഓൺ ചെയ്ത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഡ്രെയിൻ ചെയ്യുമ്പോൾ തന്നെ അഴുക്കൊക്കെ പോകുന്നത് 5 മിനിറ്റിൽ കൂടുതൽ സമയം നമ്മൾ ഇടുവാണെങ്കിൽ നല്ല ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് സഹായകമായിരിക്കും. ഇതുപോലെ തന്നെ ഫ്രണ്ട് ലോഡ് ആയിക്കോട്ടെ, സെമി ഓട്ടോമാറ്റിക് ആയിക്കോട്ടെ, എല്ലാ തരത്തിലുള്ള വാഷിംഗ് മെഷീനിലും നല്ല ഡ്രം ഉണ്ടാവുമല്ലോ എല്ലാത്തിലും. നല്ല രീതിയിൽ ഡീപ്പായിട്ട് നല്ല രീതിയിൽ നമുക്ക് ക്ലെൻസിങ് നമ്മൾ ചെയ്യാറുണ്ട് ഫേസിൽ. അതുപോലെ തന്നെ ഇതും ക്ലെൻസിങ് ആയിക്കോട്ടെ. തീർച്ചയായിട്ടും നമ്മൾ നമ്മുടേതായ സ്കിന്നിനെ നമ്മുടേതായ ഹെൽത്തിനെ എത്രമാത്രം കെയർ ചെയ്യുന്നു അത്രമാത്രം നമ്മുടെ വീട്ടിലുള്ള ഇതുപോലത്തെ വാഷിംഗ് മെഷീനെ നമ്മൾ കെയർ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ലൈഫ് കൂടുതലായിരിക്കും. അത് മാത്രമല്ലാണ്ട് ആ ഒരു ഡ്രം പ്രോപ്പറായിട്ട് നമുക്ക് മലയാളികൾക്ക് പൊതുവേ നമുക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട്. നമുക്ക് അത്രയ്ക്കും ക്ലീൻ ആയിട്ട് എല്ലാ സാധനങ്ങളും വെക്കണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ അതുപോലെ ഈ ഒരു വാഷിംഗ് മെഷീനും ക്ലീൻ ആയിട്ട് ഇരിക്കുമ്പോഴായിരിക്കും അതിന്റെ ലൈഫും ശരി. അതിൽ നമ്മൾ വാഷ് ചെയ്യുന്ന ഏത് തരം തുണികളായിരുന്നാൽ പോലും അതിന്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ. തീർച്ചയായിട്ടും ഇപ്പൊ ഒരു ചെറിയ രീതിയിലുള്ള വൈറ്റ് തുണിയാണ് നമ്മൾ ഇടുന്നതെങ്കിൽ അതിൽ എന്തെങ്കിലുമൊക്കെ കറ പിടിച്ചിരിക്കും. അപ്പൊ നമ്മൾ ആലോചിക്കും ഇത് എവിടെ നിന്ന് വന്നു, കൂടെ നമ്മൾ വേറൊരു തുണി ഇട്ടില്ലല്ലോ എന്നൊക്കെ ആലോചിക്കും. എന്തുകൊണ്ടാണ് അതിനുള്ളിൽ ചെറിയ ചെറിയ എന്താ പറയാ കറകളും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതാണ് നമ്മൾ വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഇതിനകത്ത് എന്താണ് ഡസ്റ്റ് ഉണ്ടോ എന്തുണ്ടെന്ന് നമുക്കൊന്നും അറിയില്ല. നമുക്ക് പുറമേ കാണുമ്പോൾ അത്രയ്ക്കും നീറ്റ് ആയിരിക്കും, ക്ലീൻ ആയിരിക്കും. പക്ഷെ അകത്ത് എത്രമാത്രം ഡസ്റ്റ് ഉണ്ട്, നമ്മൾ അത് ക്ലീൻ ചെയ്യാണ്ട് അങ്ങനെ വെക്കുകയാണെങ്കിൽ ഏതൊരു സാധനം ആയിരുന്നാലും നമ്മൾ അതിനകത്ത് നമുക്ക് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്താലായിരിക്കും അതിന്റെ ഒരു ലൈഫ് ഉണ്ടാവുന്നത്. അപ്പൊ ഇതുപോലെ ഇത് ക്ലീൻ ചെയ്ത് ഈ ഒരു ഡ്രം ഇതുപോലെ തന്നെ പുതിയതുപോലെ തന്നെ വെക്കാൻ പറ്റിയില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ക്വാളിറ്റി ആയിട്ട് നല്ലൊരു ലൈഫായിട്ട് വെക്കാനും പെർഫെക്റ്റ് ആയിരിക്കും. 70% ഡിസ്കൗണ്ടിലാണ് ലഭിക്കുന്നത്. ഇതുപോലെ നിങ്ങളുടെ വീട്ടിലുള്ള വാഷിംഗ് മെഷീൻ ക്ലീൻ ആയിട്ട് വെക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരെണ്ണം വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കാം. 10 ടാബ്ലറ്റ്സ് ആണ് വരുന്നത്. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നത് അതനുസരിച്ചിട്ട് അതിൻ്റെതായ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു തവണ വേണോ, മാസത്തിൽ ഒരിക്കൽ വേണോ, ഇല്ല 2 മാസത്തിൽ ഒരിക്കൽ നിങ്ങൾക്ക് ക്ലീൻ ചെയ്താൽ മതി. അതനുസരിച്ച് നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. സമയം 8 മിനിറ്റ് മാത്രമാണ് ഇനി ബാലൻസ്. തീർച്ചയായിട്ടും 8 മിനിറ്റിൽ ഒരുപാട് പേരാണ് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആലപ്പിയിൽ നിന്ന് ഹെവി റെസ്പോൺസ് ആണ്, ഒരുപാട് പ്രതികരണമാണ് ഈ ഒരു ജില്ലയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. താങ്ക് യു സോ മച്ച്, വളരെയധികം നന്ദിയുണ്ട്. കാരണം ഞാൻ നന്ദി പറയുന്നതിനെക്കാട്ടിൽ നിങ്ങൾ നന്ദി പറയേണ്ടതാണ് അത്യാവശ്യം. കാരണം എന്തുകൊണ്ടാണ് നമ്മളുടെ മെഷീൻ അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് വെക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമില്ല. അതും അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിൽ ഒരുപാട് രൂപ നമ്മൾ മെയിൻ്റെനൻസ് കോസ്റ്റ് കൊടുക്കാറുണ്ട്. ആലോചിക്കുക, ഒരു 1 ടൈം ഇൻവെസ്റ്റ്മെന്റ് ആണ്. കുറേ നാൾ ഉപയോഗിക്കുക, നമ്മൾ ഒരുപാട് സമയമാണ് നമുക്ക് ഇതുപോലെ തന്നെ മെഷീൻ ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു 3 ടൈംസ്, അതായത് 3 മാസത്തിനുള്ളിലൊക്കെ ഒരു പ്രാവശ്യം നമുക്ക് ഉപയോഗിക്കാം. അതായത് റെഗുലറായിട്ട് ഉപയോഗിക്കുന്നില്ല, വല്ലപ്പോഴും ആണെങ്കിൽ തീർച്ചയായിട്ടും 3 മാസത്തിൽ 4 മാസം 5 മാസം ഒക്കെ ഉപയോഗിച്ചാലും മതി. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ കാസർഗോഡ് നിന്ന് കനത്ത പ്രതികരണമാണ്. എന്ത് പറയുന്നു റജു? തീർച്ചയായിട്ടും കാസർഗോഡ് മാത്രമല്ല, ഇത് എറണാകുളത്ത് നിന്നും കനത്ത പ്രതികരണമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ നിന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ അവിടെ നിന്നും കനത്ത പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്, എല്ലാവരുടെ വീട്ടിലും വാഷിംഗ് മെഷീൻ എന്ന് പറയുന്ന കാര്യം ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലുള്ളതാണ്. അപ്പോൾ അവരുടെ വീട്ടിലുള്ള വാഷിംഗ് മെഷീൻ ക്ലീൻ ആയിട്ടും നീറ്റായിട്ട് വെക്കണമെങ്കിൽ അവർക്ക് എല്ലാവരുടെ കയ്യിലും ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. കോട്ടയത്ത് നിന്ന് കനത്ത പ്രതികരണമാണ്. സമയം 7 മിനിറ്റ് മാത്രമാണ് ഇനി ബാലൻസ് ഉള്ളത്. ഇതുപോലെ നിങ്ങളുടേതായ ഏത് വാഷിംഗ് മെഷീൻ ആയാലും ശരി, ടോപ്പ് ലോഡ് ആവട്ടെ, ഫ്രണ്ട് ലോഡ് ആവട്ടെ, അല്ല സെമി ആവട്ടെ, അല്ല ഫുൾ ഓട്ടോമാറ്റിക് ആവട്ടെ, ഏതായിരുന്നാൽ പോലും നിങ്ങൾക്ക് ഇത് ക്ലീൻ ചെയ്യാൻ വളരെ ഈസിയാണ്. ആ ഒരു ഡ്രം പ്രോപ്പറായിട്ടും ക്ലീൻ ആയിട്ടും റസ്റ്റ് ഇല്ലാതെ ക്ലീൻ ആയിട്ട് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഈ ഒരു ടാബ്ലറ്റ് എന്തായാലും ഹെൽപ്ഫുൾ ആവുന്നതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്കും അങ്ങനെ തോന്നുവാണ്, നിങ്ങൾക്ക് വേണമെന്ന് തോന്നുവാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് നിങ്ങളുടെ ഓർഡർ നിങ്ങൾക്ക് പ്ലേസ് ചെയ്യാം അല്ലേ? തീർച്ചയായിട്ടും സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രോഡക്റ്റിന്റെ ഉപയോഗം നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. പുതിയൊരു വാഷിംഗ് മെഷീൻ നിങ്ങൾ എന്തായാലും ബൈ ചെയ്തു, അപ്പോൾ അതിനെ കണ്ടിന്യൂസ്ലി ഒരുപാട് വർഷങ്ങളോളം ഉപയോഗിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്ന വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട്, അല്ലെങ്കിൽ വിഷ്വലി നമുക്ക് ഇത്തരത്തിലുള്ള ഡെമോസിലൂടെ കാണിച്ചു തരാനായിട്ട് പറ്റുള്ളൂ. കാരണം ഉള്ളിൽ വാഷിംഗ് മെഷീന്റെ ഉള്ളിലുള്ള ഡ്രം ഒരിക്കലും നമുക്ക് കാണിക്കാനായിട്ട് പറ്റില്ല. അത് റിമൂവ് ചെയ്തിട്ടാണ് നമ്മൾ കാണിച്ചത്. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ആ ഒരു സെൻസിൽ എടുക്കാം. കാരണം ഇതിനകത്ത് എങ്ങനെയാണ് ആ ഒരു പ്രോസസ്സ് നടക്കുന്നതെന്നാണ് ഞങ്ങളിപ്പോൾ കാണിച്ചു തരുന്നത്. നമ്മുടെ വാഷിംഗ് മെഷീനകത്ത് നമുക്ക് ആ ഒരു പ്രോസസ്സ് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് ഇതുപോലെ ആയിരിക്കും നിങ്ങളുടേതായ ഡ്രം ക്ലീൻ ആവുന്നത് പോലെയാണ് ഞങ്ങൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതുപോലത്തെ എത്രയ്ക്കും നല്ല ഡിഫറൻസ് ആണെന്നാണ് ഞങ്ങൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് മുമ്പ് ആ ഒരു റസ്റ്റ് ഇതൊക്കെ നമുക്ക് കാണാറുണ്ട്. പൊതുവേ വെള്ളത്തിൽ ഒരു സാധനം നമുക്ക് ഇതുപോലത്തെ സ്റ്റെയിൻലെസ് സ്റ്റീലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തുരു പിടിക്കാനുള്ള കുറേ സാധ്യതയുണ്ട്. മാർക്കറ്റിൽ ഇതുപോലത്തെ ടാബ്ലറ്റിന് നമ്മൾ 590 രൂപയാണ് കൊടുക്കുന്നത്. പക്ഷേ നാപ്തോൾ മലയാളത്തിൽ നമ്മൾ കൊടുക്കുന്നത് വെറും നിസ്സാരമായ വില 299 രൂപയ്ക്ക് 70% ഡിസ്കൗണ്ടിൽ വേണമെങ്കിൽ വിളിക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. നിങ്ങളുടെ വാഷിംഗ് മെഷീൻ എത്രത്തോളം ക്ലീൻ ആണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചെക്ക് ചെയ്തിട്ടുണ്ടോ? വാഷിംഗ് മെഷീനിൻ്റെ ഇടയിലുള്ള ഡ്രംസ് ക്ലീൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപായമുണ്ടോ? എന്നാൽ അതിനൊരു സൊല്യൂഷനുമായിട്ടാണ് ഇന്ന് നാപ്തോൾ മലയാളം എത്തിയിരിക്കുന്നത്. വാഷിംഗ് മെഷീൻ ക്ലീനർ പാക്ക് ഓഫ് 10. ഇതിൽ നിങ്ങൾക്ക് 10 ടാബ്ലറ്റ് ആണ് ലഭിക്കുന്നത്. ഈ 10 ടാബ്ലറ്റ് ഉപയോഗിച്ച് ബാക്ടീരിയാസ് ആയിക്കോട്ടെ, അതിനിടയിലുള്ള അഴുക്കുകളായിക്കോട്ടെ, ബാഡ് സ്മെൽ ആയിക്കോട്ടെ, ഇതെല്ലാം നിങ്ങൾക്ക് നീക്കുവാനായിട്ട് സാധിക്കുന്നു. നോക്കുക, ഇതുപോലെ ഇരുന്ന നിങ്ങളുടെ വാഷിംഗ് മെഷീനിലെ ഡ്രം നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട്
ആയിട്ട് ക്ലീൻ ചെയ്യാൻ സാധിക്കുന്നു. ഈ ടാബ്ലറ്റ് നിങ്ങൾ വാഷിംഗ് മെഷീനിൽ വെള്ളം നിറച്ചതിന് ശേഷം അതിനകത്ത് ഡിപ്പ് ചെയ്യുക. അതിനുശേഷം 5 മുതൽ 10 മിനിറ്റ് വരെ നിങ്ങൾ വാഷിംഗ് മെഷീൻ സ്റ്റാർട്ട് ചെയ്യുക. ഇതിലെ ടാബ്ലറ്റ് ഓട്ടോമാറ്റിക്കലി അതിൽ ഡിസോൾവ് ആയി ചേരുന്നു. അതിനുശേഷം 1 മണിക്കൂറിന് ശേഷം നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്ത ഈ വാഷിംഗ് മെഷീൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നു. ഇത് നിങ്ങളുടെ വാഷിംഗ് മെഷീൻ്റെ ലൈഫ് കൂട്ടുക മാത്രമല്ല, നിങ്ങളുടെ തുണികളുടെ വൃത്തി കൂട്ടുവാനും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിനി അനായാസം നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാം. വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കുവാനും സാധിക്കുന്നു. 2 ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ എങ്ങനെയാണോ നിങ്ങളുടെ യൂസേജ് അതിനനുസരിച്ച് ഉപയോഗിക്കുക. ടോപ്പ് ലോഡ് ആയിക്കോട്ടെ, ഓട്ടോമാറ്റിക് ആയിക്കോട്ടെ, ഫ്രണ്ട് ലോഡ് ആയിക്കോട്ടെ, ഏത് വാഷിംഗ് മെഷീനും ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. കൂടാതെ വാഷിംഗ് മെഷീൻ മെയിൻ്റനൻസിനുള്ള കാശും നിങ്ങൾക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഇനി ഇതുപോലെ നിങ്ങൾ അനാവശ്യ പൈസ ചിലവാക്കേണ്ട കാര്യമില്ല. വേഗം തന്നെ വിളിക്കൂ, ഓർഡർ പ്ലേസ് ചെയ്യൂ. 299 രൂപയ്ക്ക് നിങ്ങളുടെ വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യാനായിട്ട്, അതായത് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യാനായിട്ടുള്ള ഒരു സൊല്യൂഷനാണ് നാപ്പോൾ മലയാളി പ്രേക്ഷകർക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. 10 എണ്ണം അടങ്ങിയ ഒരു പാക്കറ്റാണ് 299 രൂപ. എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് റെജോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും. അപ്പൊ ഇതുപോലെ ആയിരിക്കും ഈ ഒരു ടാബ്ലറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ടാബ്ലറ്റ് നിങ്ങൾ സാധാരണയായിട്ട് ഇതുപോലെ എടുത്തതിന് ശേഷം ഈ ഒരു വാഷിംഗ് മെഷീനകത്ത് ഇട്ടതിന് ശേഷം നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഓൺ ചെയ്താൽ മാത്രം മതി. എത്ര സമയം വേണോ അത് നിങ്ങൾക്ക് എങ്ങനെയാണോ കൺവീനിയൻറ്റ് അതനുസരിച്ച് നമുക്ക് 5 മിനിറ്റ് ആണ് അവർ പറയുന്നതെങ്കിൽ കൂടുതൽ സമയം ടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഡീപ്പായിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാനായിട്ട് സഹായകമാണ്. ഇത്തരത്തിലുള്ള എന്താ പറയുക റസ്റ്റ് പിടിച്ചിട്ടുള്ള ഡ്രം പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്യാനും, ഇല്ലെങ്കിൽ അഴുക്ക് പിടിച്ചതാണ്, ഡസ്റ്റ് ഉണ്ട്, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് സഹായകമാകുന്നു. ഡീപ്പ് ക്ലീനിങ് പോസിബിൾ ആണ്. അഴുക്ക് നിറയായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ക്ലീൻ ചെയ്യാം. കറ നീക്കം ചെയ്യാനായിട്ട് സാധിക്കുന്നു, അടിഞ്ഞുകൂടി എല്ലാം തന്നെ ചെയ്യാനായിട്ട് സാധിക്കുന്നു, ബാക്ടീരിയ നീക്കം ചെയ്യാൻ സാധിക്കുന്നു, ദുർഗന്ധമില്ലാതാക്കുന്നു, എല്ലാം പോസിബിൾ ആണ് അല്ലേ? തീർച്ചയായിട്ടും എല്ലാം പോസിബിൾ ആണ്. ഏതൊരു വാഷിംഗ് മെഷീനിലായാലും നമുക്ക് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുപോലെ ആയിരിക്കും നിങ്ങളുടെ ഡ്രം. പക്ഷെ നമുക്ക് പുറമേ കാണുമ്പോൾ നമുക്ക് അതൊന്നും അറിയില്ല. പക്ഷെ അകത്ത് ഈ ഒരു ഡ്രമ്മിന്റെ സിറ്റുവേഷൻ ഇങ്ങനെയായിരിക്കും. കാരണം നമ്മൾ കുറേ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും. പക്ഷെ അതിനകത്ത് നമ്മൾ ഇതുവരെ ക്ലീൻ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പൊ ഇതുപോലെ സ്റ്റെയിൻ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടാബ്ലറ്റ് വാങ്ങിച്ചൊന്ന് ഉപയോഗിച്ച് നോക്കാം. ഉപയോഗിക്കുമ്പോഴായിരിക്കും ആ ഒരു ഉപയോഗം കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊന്ന് വാഷ് ചെയ്ത് നോക്കാം. അപ്പൊ ആ ഒരു ഡിഫറൻസ് നമുക്ക് അറിയാൻ പറ്റും. തീർച്ചയായിട്ടും കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നും കനത്ത പ്രതികരണമാണ് ഈ ഒരു പ്രോഡക്റ്റിന് വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. എറണാകുളത്ത് നിന്നും കനത്ത പ്രതികരണമാണ്. ഒരുപാട് റെസ്പോൺസ് ആണ് ഓരോ സ്ഥലങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അടിച്ചു നിൽക്കേണ്ട കാര്യമില്ല. ഇത്തരത്തിൽ ഇങ്ങനെ ഒരു എന്താ പറയുക വാഷിംഗ് മെഷീൻ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അതിന്റെ ഈട് നിലനിർത്താൻ സഹായകമായേക്കാവുന്ന ഒരു കൈൻഡ് ഓഫ് പ്രോഡക്റ്റ് ആണ് ഞങ്ങൾ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. വെറും 299 രൂപയ്ക്ക് ഏതൊരു കൈൻഡ് ഓഫ് എന്താ പറയുക നല്ല രീതിയിലുള്ള മെഷീൻസിൽ ഉപയോഗപ്രദമായേക്കാൻ ചാൻസ് ഉണ്ട് അല്ലേ? തീർച്ചയായിട്ടും നമുക്ക് ഏതൊരു നിങ്ങളുടേതായ സെമി ആവട്ടെ, ഓട്ടോമാറ്റിക് ആവട്ടെ, ടോപ്പ് ലോഡോ ഫ്രണ്ട് ലോഡോ എവിടെയായാലും നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. 70% ഡിസ്കൗണ്ടിലാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. 299 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അത് നല്ലൊരു പ്രോഡക്റ്റ് ആയിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്കും ഈ ഒരു പ്രോഡക്റ്റ് വേണമെന്ന് തോന്നുവാണെങ്കിൽ വാങ്ങിച്ചൊന്ന് ഉപയോഗിച്ച് നോക്കാം. ഉപയോഗിക്കുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു റിസൾട്ട് നമുക്കറിയാൻ പറ്റും. സമയം 2 മിനിറ്റ് മാത്രമാണ് ബാലൻസ് ഉള്ളത്. ഏതൊരു ജില്ലയിൽ നിന്നായിരുന്നാലും നിങ്ങൾക്ക് വേണമെന്ന് തോന്നുവാണെങ്കിൽ വിളിക്കാം. മലപ്പുറംകാർ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. കാസർഗോഡിൽ നിന്ന് കനത്ത പ്രതികരണമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാസർഗോഡ് ജില്ല മാത്രമല്ലാതെ നമുക്ക് നോക്കുകയാണെങ്കിൽ മലപ്പുറം ആവട്ടെ, അവിടെ നിന്ന് നമുക്ക് നോക്കട്ടെ, കൽപ്പേട്ടയിൽ നിന്ന് കനത്ത പ്രതികരണമാണ് നമുക്ക് ലഭിക്കുന്നത്. തീർച്ചയായിട്ടും മലപ്പുറത്ത് നിന്നും കൽപ്പറ്റയിൽ നിന്നൊക്കെ ഒരുപാട് പേരാണ് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. താങ്ക് യു സോ മച്ച്. ആലപ്പിയിൽ നിന്ന് കനത്ത പ്രതികരണമാണ് ഈ ഒരു പ്രോഡക്റ്റിന് വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. ഷോ വൈൻഡപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർക്ക് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. കാരണം ഇത്രയും തുച്ഛമായ പ്രൈസിൽ നിങ്ങളുടെ വാഷിംഗ് മെഷീൻ വളരെയധികം നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ സാധ്യമാകുന്ന ഒരു അസാധ്യ പ്രോഡക്റ്റ് തന്നെയാണെന്ന് ഞാൻ പറയും. ഒരുപാട് പേര് പാലക്കാട് നിന്ന് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താങ്ക് യു സോ മച്ച്. ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. എന്ത് പറയുന്നു റജു? തീർച്ചയായിട്ടും എല്ലാവർക്കും നന്ദിയുണ്ട്. കാരണം ഇത്രയ്ക്കും റെസ്പോൺസ് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. പക്ഷെ അത്രമാത്രം റെസ്പോൺസ് ആണ് ഈ ഒരു പ്രോഡക്റ്റിന് വേണ്ടി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഉടുമ്പൻചോലയിൽ നിന്ന് കനത്ത പ്രതികരണമാണ് നമുക്ക് ലഭിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിന് വേണ്ടി കനത്ത പ്രതികരണമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 299 രൂപയ്ക്ക് നല്ലൊരു കുറച്ച് വിലയിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രോഡക്റ്റ് ആയിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. മലപ്പുറത്തേതും കനത്ത പ്രതികരണമാണ്. അപ്പോൾ എറണാകുളംകാരാവട്ടെ, പാലക്കാടുകാർ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് ഒന്ന് വാങ്ങിച്ച് നോക്കാം. കണ്ണൂരിൽ നിന്നും കനത്ത പ്രതികരണമാണ്. സമയം ഇനി 1 മിനിറ്റ് മാത്രമാണ് ഇനി ബാലൻസ് ഉള്ളത്. അപ്പോൾ ഈ ഒരു ഷോ കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യണമെങ്കിൽ പ്ലേസ് ചെയ്യാം അല്ലേ? തീർച്ചയായിട്ടും എറണാകുളത്ത് നിന്നും കനത്ത പ്രതികരണമാണ് ഈ ഒരു പ്രോഡക്റ്റിന് വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ജില്ലക്കാർ തീർച്ചയായിട്ടും വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രോഡക്റ്റിന്റെ ഉപയോഗം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. കൽപ്പറ്റയിൽ നിന്ന് ഒരുപാട് പേരാണ് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മലപ്പുറത്ത് നിന്ന് ഒരുപാട് പേര് വിളിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അതുപോലെ തന്നെ പാലക്കാട് നിന്ന് ഒരുപാട് റെസ്പോൺസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. 70% ഡിസ്കൗണ്ട് ആണ് ഈ ഒരു പ്രോഡക്റ്റ് ഈ ഒരു ഷോയിലൂടെ നിങ്ങൾക്ക് ഇത്രയും ചെറിയൊരു എമൗണ്ടിൽ തീർച്ചയായിട്ടും സ്വന്തമാക്കാനായിട്ട് സഹായകമായേക്കാം. വെറും തുച്ഛമായ പ്രൈസിൽ 10 ടാബ്ലറ്റ്സ് ആണ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോയാണ്. പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ഒരുപാട് റെസ്പോൺസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് സമയം കളഞ്ഞുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും ഈ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി മിസ്സാവും. കാരണം നിങ്ങളുടെ വാഷിംഗ് മെഷീൻ സംരക്ഷിക്കേണ്ടത് നിങ്ങളുടെ ഓരോരുത്തരുടെയും കടമയാണ്. തീർച്ചയായിട്ടും. അപ്പോൾ വീട്ടിലുള്ള ചേച്ചിമാർ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് ഒന്ന് ഓർഡർ പ്ലേസ് ചെയ്ത് നോക്കാം. നിങ്ങൾ അത് ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് തന്നെ ആ ഒരു റിസൾട്ട് അറിയാൻ പറ്റും. കാരണം നമുക്ക് അതിനു മുമ്പ് നമ്മൾ വാഷ് ചെയ്ത ഡ്രസ്സിനും ആഫ്റ്റർ
നിങ്ങൾ ഈ ഒരു ടാബ്ലറ്റ് യൂസ് ചെയ്തതിന് ശേഷം നല്ലൊരു ഡിഫറൻസ് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. ഇതുപോലെ ലിന്റ് ഒക്കെ ഉണ്ടാവും, നമുക്ക് സ്മെല്ല് വരാനുള്ള ചാൻസസ് ഉണ്ട്. നമ്മൾ അത്രയ്ക്കും കോസ്റ്റ്ലി ആയിട്ട് വാങ്ങുന്ന ഡ്രസ്സൊക്കെ നമുക്ക് ഇതിനകത്തിട്ട് വാഷ് ചെയ്യുന്ന സമയത്ത് അതിൽ സ്റ്റെയിൻ ഒക്കെ ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചേട്ടന്മാരുടെ ഷർട്ടൊക്കെ വാഷ് ചെയ്യുന്ന സമയത്ത് അതിൽ ലേശം കറി ആയി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ദിവസം പോയി അല്ലേ? തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഉപയോഗപ്രദമാകാൻ ചാൻസ് ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. പത്തനംതിട്ടയിൽ നിന്നും കോഴിക്കോട് നിന്നും ട്രിവാൻഡ്രത്തിൽ നിന്നും അടുത്ത പ്രതികരണമാണ്. താങ്ക് യു സോ മച്ച്. ഒരുപാട് പ്രതികരണമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് പറയുന്നത്? തീർച്ചയായിട്ടും. അപ്പൊ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇതുപോലെ നിങ്ങളുടേതായ വാഷിംഗ് മെഷീനിലിട്ട് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങളുടെ വാഷിംഗ് മെഷീൻ നല്ലോണം ക്ലീൻ ആവും. വേണമെങ്കിൽ വിളിക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക ഇപ്പൊ തന്നെ.